ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. സമയം നോക്കിയില്ല. ഹരേ കൃഷ്ണ. പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് ഈശോപനിഷത്തിലെ അവസാന മന്ത്രമായിട്ടുള്ള 18ാമത്തെ മന്ത്രമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് 10ാമത്തെ മന്ത്രത്തില് എന്താണ് സൂചന? ആരാ പറയാ? ഹരേ കൃഷ്ണ. പ്രീതി മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. സംസ്കാരത്തിൽ നിന്നും ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്നും വിവിധ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്നും മനസ്സിലാക്കുന്നു. ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ടൈപ്പ് ഫലമാണ് ലഭിക്കുന്നത് എങ്കില് അജ്ഞാനത്തിൽ നിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്ന് അറിവുള്ളവര് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ 11ാമത്തെ മന്ത്രത്തില് എന്താണ് വിദ്യയെയും അവിദ്യയെയും കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? രമ്യ വിനീഷ് മാതാജി പറയൂ. 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ജനന മരണങ്ങളിൽ നിന്നും അതിജീവിച്ച് അമൃതത്വം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതെ, അതാണ്. അപ്പൊ നമ്മൾ എന്താ അറിയണം? അവിദ്യയെ പോലും നമ്മൾ വിദ്യാരൂപത്തിൽ മനസ്സിലാക്കണം.
വിദ്യ മാത്രം ഉണ്ടായാൽ പോരാ, വിദ്യയും അവിദ്യയും വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ജനിമൃതികളിൽ നിന്നുള്ള മോചനം ഉണ്ടാവുന്നുള്ളൂ. ഇനി 12ാമത്തെ മന്ത്രം എന്താ പറയുന്നത്? ശശികല മാതാജി പറയൂ. ദേവന്മാരെ ആരാധിക്കുന്നവർ അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് വീഴുന്നു. നിരാകാര നിരക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കൂടുതലായിട്ട് അന്ധകാരത്തിലേക്ക് പതിക്കുന്നു. അപ്പോ ദേവന്മാരെയോ അല്ലെങ്കിൽ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിനെയോ ഒന്നുമല്ല നമ്മള് ആരാധിക്കേണ്ടത്. രൂപമുള്ള അല്ലേ ഭഗവാൻ കൃഷ്ണൻ, പ്രഭു ശ്രീകൃഷ്ണൻ രൂപമുണ്ട്. ആ രൂപമുള്ള ആ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ഉപാസിക്കേണ്ടത്. അതല്ലാതെ ദേവന്മാരെ ഉപാസിച്ചാല് അജ്ഞതയുടെ ഇരുളടഞ്ഞ ലോകത്തേക്ക് എത്തും. എന്നാൽ നിരാകാരമായിട്ടുള്ള ആ നിരപേക്ഷതയെ ഉപാസിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും കൂരിരുട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത് എന്നാണ് 12ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നത്. ഇനി 13ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? രമ്യ ആർക്കെ മാതാജി പറയൂ. അംഗീകൃത ശിഷ്യ പരമ്പരയിൽ നിന്ന് ആത്മീയ ഗുരുവിൽ നിന്നും ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാർത്ഥ രൂപം ലഭിക്കുന്നില്ല. 13 അല്ലേ മാതാജി പറയണ്ടേ? 13 എല്ലാത്തിന്റെയും ഉറവിടം ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള ഫലവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുമ്പോ ഒരു ഫലം ഉണ്ടാവും, പരമോന്നത അല്ലാത്തതിനെ ആരാധിക്കുമ്പോ മറ്റൊരു ഫലം ഉണ്ടാവും അല്ലെ? അങ്ങനെയാണ് അറിവുള്ളവര് പറഞ്ഞിട്ടുള്ളത്. അതാണ് 13ാമത്തെ മന്ത്രം പറയുന്നത്. രമ്യ മാതാജി ഒന്നും കൂടി പറഞ്ഞു നോക്കൂ. ഞാൻ എഴുതിയിരിക്കുന്നത് അങ്ങനെ മാതാജി. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനം ശരിയായ സൂത്രവിദ്യ ലഭിക്കുകയില്ല. അതല്ല 13ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം അതല്ല. സർവകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും ഭഗവാൻ അല്ലാത്തതിനെ ആരാധിക്കുന്നവർക്ക് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ആചാര്യന്മാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതെ മാതാജി, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. രമ്യ ആർക്കെ മാതാജി അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. 13ാമത്തെ മന്ത്രത്തിൽ പറയണത് അതാണ്. ഭഗവാൻ ആ പരമ ദിവ്യോത്തമ പുരുഷനെ നമ്മൾ ആരാധിക്കുക വഴി നമുക്കൊരു ഫലം ലഭിക്കും. എന്നാലോ അതല്ലാതെ പരമോന്നതമല്ലാതെ ഒന്നിനെ നമ്മൾ ആരാധിക്കുന്നത് വഴി മറ്റൊരു ടൈപ്പ് ഫലമാണ് നമ്മൾക്ക് ലഭിക്കുക എന്ന് നമ്മളുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നാണ്. ഇനി അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. ടെക്സ്റ്റ് ഇല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. 14ാമത്തെ മന്ത്രം എന്താണ് പറയണത്? രഞ്ജു രജീഷ് മാതാജി പറയൂ. 14ാമത്തെ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെ നശ്വരമായ ഭൗതിക സൃഷ്ടി നശിക്കുന്നതാണെന്നും അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണെന്നും ഇത് മനസ്സിലാക്കിയവർ ജനിമരണങ്ങളില്ലാതെ സർവശ്രേഷ്ഠമായ ജീവിതം ആസ്വദിക്കാം. ഭഗവത്ധാമത്തിലേക്ക് എത്താനും പറ്റും, അവിടെ പരമാനന്ദം അനുഭവിക്കാനും പറ്റും അല്ലെ? അപ്പൊ എന്തൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ഈ മനുഷ്യനായിട്ട് ഇരിക്കുമ്പോ? പരമ ദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നറിയണം. പിന്നെയോ ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള്, പിന്നെ ഭൗതികമായിട്ടുള്ള ഭൗതിക സൃഷ്ടികള്, ഭൗതിക ലോകം നശ്വരമായത് അല്ലെ? ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമാണ്, ആത്മീയമാണ്. നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് എല്ലാം. എന്നാലോ നശ്വരമായിട്ടുള്ള ഭൗതിക സൃഷ്ടികള് അതും, പിന്നെ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് എന്നിവയെ കുറിച്ചൊക്കെയും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. അപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജനിക്കേണ്ട, ഇവിടെ ജനിമൃതികള് പിന്നെ ഇല്ല. നമ്മൾ പിന്നെ എവിടേക്ക് പോകാൻ അർഹത നേടും? ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള അർഹത. അവിടെ നമുക്ക് എന്താ? പരമാനന്ദാണ് അല്ലെ? താപത്രയങ്ങളില്ല, ക്ലേശങ്ങളില്ല, യാതനകളില്ല. ഭഗവാൻ പറഞ്ഞു അല്ലേ, എന്റെ ധാമം എങ്ങനെയുള്ളതാണ് എന്നൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബ്രഹ്മസംഹിതയിലൂടെ ബ്രഹ്മാവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ആ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച്. അപ്പൊ അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ അറിവുകൾ നേടണം? അതാണ് ഇവിടെ 14ാമത്തെ മന്ത്രം പറയുന്നത്.
15-ാമത്തെ മന്ത്രം ഭഗവാന്റെ 15ഉം 16ഉം ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കുകയാണ് അല്ലേ. അപ്പൊ 15-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? വിഷ്ണുപ്രിയ മാതാജി പറഞ്ഞോളൂ. എല്ലാത്തിനും ആധാരമായ ഭഗവാന്റെ മുഖം ഭഗവാന്റെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ മറ നീക്കി ദയവായി ഭഗവാന്റെ ആ രൂപം പരിശുദ്ധ ഭക്തന് കാട്ടി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ജ്യോതിസ് ഏതാ? ബ്രഹ്മജ്യോതിസ് അല്ലേ. അപ്പോ ഭഗവാന്റെ യഥാർത്ഥ മുഖം കാണാൻ പറ്റണില്ല ഭക്തന്, കണ്ണഞ്ചി പോവാണ് ഈ പ്രഭയാല്. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനാണ് എല്ലാവർക്കും ആരാധ്യനായിട്ടുള്ള അല്ലേ, എല്ലാത്തിൻ്റെയും കൺട്രോളറ്, എൻജോയറ് എല്ലാം ഭഗവാനാണ്. അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാന്റെ ആ മുഖം ഉണ്ടല്ലോ, അതൊന്ന് ഈ എളിയ ഭക്തന് ഒന്ന് ദൃശ്യനാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് 15-ാമത്തെ മന്ത്രം. ഇനി 16-ാമത്തെ മന്ത്രത്തില് എന്താണ് പറയുന്നത്? ആരാ പറയാ? ഹരേ കൃഷ്ണ. ജയാഡി കർത്ത പറയൂ, മാതാജി പറയൂ. ഭഗവാനെ ആദിദാർശനിക പ്രപഞ്ച രക്ഷക സർവ നിയമത്തിനെയും ആധാരമായവനെ ശുദ്ധഭക്ത, ഞാൻ എന്റെ ഭാഷയിലാണ് മാതാജി പറയുന്നത്, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമായവനെ, അപ്പൊ മാനവരാശിയുടെ പൂർവ്വപിതാക്കൾക്ക് ശുഭം കാംക്ഷിയായിട്ടുള്ളവനെ, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശനം നൽകിയാലും, അത് ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ മറ നീക്കിയിട്ട് അവിടുന്ന് ആ പ്രഭാപുരത്തെ നീക്കി തന്ന് എന്നെ കാണിച്ചു തന്നാലും എനിക്ക് ദൃശ്യനാവണം. മാത്രമല്ല എനിക്കുള്ള ബന്ധം സൂര്യനോട് ഉള്ള ബന്ധം. അതെ, അങ്ങയോടുള്ള എനിക്ക് സർവേശ്വരനാണ് അങ്ങയോടുള്ള ബന്ധം. ഒരു ജീവിക്ക് സൂര്യന്റെ ആ പ്രഭാവം എത്രത്തോളം ആവശ്യമാണ് അല്ലേ, ഒരു ജീവൻ നിലനിൽക്കാനായിട്ട്. അതുപോലെയാണ് എനിക്ക് അങ്ങയുമായിട്ടുള്ള ബന്ധം എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അതാണ് 16-ാമത്തെ ധന്യമായിട്ടുള്ള മന്ത്രമാണ് 16. ഇനി 17-ാമത്തെ 18-ാമത്തെ മന്ത്രങ്ങൾ പറയുന്നത് മരണസമയത്തെ പ്രാർത്ഥനകളാണ്. അതില് 17-ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം ആരാണ് പറയുന്നത്? ശശികല മാതാജി പറഞ്ഞോളൂ. മറ്റവരൊന്നും വീഡിയോ ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവരോട് ചോദിച്ചില്ല. ഈ ശരീരം ഭസ്മമാകട്ടെ, പ്രാണവായു പ്രപഞ്ചവായു ജയിക്കട്ടെ. ഈ സമയത്ത് അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് സ്മരിക്കണമേ. അങ്ങ് എന്റെ എല്ലാ കാര്യങ്ങളും ആ സമയത്ത് ഓർക്കണമേ. കൃത്യങ്ങള്, ഞാൻ ചെയ്ത കർമ്മങ്ങള്, ഞാൻ എന്തൊക്കെ ചെയ്തു, ഭഗവത് സേവനം ചെയ്തോ, അങ്ങനെയുള്ള കാര്യം, എന്റെ എല്ലാ കൃത്യങ്ങള്, ഞാൻ ഈ ജീവിച്ചു വന്ന വേളയില് ഞാൻ എന്തെല്ലാം അങ്ങേക്കായിട്ട് അർപ്പിച്ചുവോ, എന്തൊക്കെ ആരാധന നടത്തിയോ, എന്തൊക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുവോ, അതെല്ലാം അങ്ങൊന്ന് സ്മരിക്കണം എന്നാണ് മരണവേളയില് ഒരു ജീവാത്മാവ് ഭഗവാനോട് അപേക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അപേക്ഷിക്കേണ്ടത്. അതാണ് മന്ത്രം 17 പറഞ്ഞു തരുന്നത്. ഈ ശരീരം, ഈ ജീവാത്മാവ് ഈ ശരീരം വെടിയുമ്പോഴ് പിന്നീട് ആ ശരീരം, ഭൗതിക ശരീരം ഭസ്മമായി തീരും അല്ലെ. ആ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു പോയിക്കോട്ടെ. ഈ സന്ദർഭത്തിൽ എന്താ വേണ്ടത്? ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് അനുസ്മരിക്കണം. ഞാൻ അങ്ങേക്ക് വേണ്ടി എത്ര സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതെല്ലാം അങ്ങൊന്ന് സ്മരിക്കണമേ. അങ്ങാണ് ആത്യന്തിക ഭോക്താവ് അല്ലെ, എല്ലാത്തിൻ്റെയും എൻജോയർ അങ്ങാണ്. അതുകൊണ്ട് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഒന്ന് ഓർക്കണം എന്ന്. അത് ആർക്കേ പറയാൻ പറ്റുള്ളൂ? അങ്ങനെ ഭഗവത് സേവനം ചെയ്തു വന്നവർക്കേ പറയാൻ പറ്റുള്ളൂ അല്ലെ. അല്ലാതെ ഈ ഭൗതികതയിൽ ആസക്തരായി നടന്നവർക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഈ പ്രാർത്ഥന അവരെ കൊണ്ട് പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ആരംഭം മുതൽ തന്നെ, ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, നാമം ജപിക്കുക അല്ലെ, ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് നമ്മളുടെ ഓരോ കർമ്മങ്ങളും ചെയ്യുക. ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ലാതെ ഓരോ കർമ്മം ചെയ്യണം. ഇവിടെയുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, എന്റേതായിട്ട് ഒന്നുമില്ല എന്നുള്ള ആ ഭാവത്തോടെ നമ്മൾ ഇവിടെ വർത്തിക്കണം.
അങ്ങനെ വരുമ്പോഴാണ് ഭഗവാൻ പ്രസന്നനാവുന്നത്. അപ്പോഴും അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഈ പ്രാർത്ഥന ചെയ്യാനുള്ള അവകാശമുള്ളൂ, അല്ലേ? ഇപ്പോ എന്റെ ശരീരം ഭസ്മമായി പോകും, അതുപോലെ എന്റെ പ്രാണവായു ഈ പ്രപഞ്ചത്തിൽ ലയിച്ചു പോകും. പക്ഷേ എന്റെ ആ കർമ്മങ്ങൾ ഉണ്ടല്ലോ, ആ ഭഗവത് സേവന നിരതമായിട്ട് ഞാൻ ഈ ആരംഭം മുതൽ ഇതുവരെ ഇന്ന് നാള് വരെ ചെയ്തു വന്ന ആ എന്റെ പ്രവൃത്തികളൊന്നങ്ങ് സ്മരിക്കണമേ. എന്റെ അങ്ങേക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തതാണ്, അതെല്ലാം ഒന്ന് അങ്ങ് സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മരണസമയത്തെ പ്രാർത്ഥനയാണത്. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴെല്ലാം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവസാന മന്ത്രമായിട്ടുള്ള സമാപന പ്രാർത്ഥനയാണത്. ഹരേ കൃഷ്ണ. 18ാമത്തെ മന്ത്രം സമാപന പ്രാർത്ഥന അല്ലെ. ഇനി എന്താ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അഗ്നേ നയ സുബധ രായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജു പുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് സമാപന പ്രാർത്ഥന. ഇപ്പൊ ഭഗവാനെ പറയാണ്, അഗ്നിയെ പോലെ തേജസ്വിയാണ് അങ്ങ്. അങ്ങനെയുള്ള സർവശക്തനായിട്ടുള്ള അങ്ങേക്കിപ്പോ ഞാനിതാ പ്രണമിച്ചുകൊണ്ട് ഞാൻ നമസ്കാര വചനങ്ങള് ഞാൻ അങ്ങയെ കീർത്തിച്ചുകൊണ്ട് സാഷ്ടാംഗം ഞാൻ നമസ്കരിക്കുകയാണ് കാൽക്കല്. അപ്പൊ അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണമുള്ള ആ ശരിയായ മാർഗം ഉണ്ടല്ലോ, ആ മാർഗത്തിലൂടെ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള എന്റെ കൃത്യങ്ങള് അല്ലെ, അതൊക്കെ നല്ല പോലെ അങ്ങേക്ക് അറിയാം അല്ലെ. നമ്മുടെ ഒരു ചിന്ത പോലും ഭഗവാൻ അറിയാം, അന്തര്യാമിയായിട്ടുള്ള ഭഗവാന്. അപ്പോ എല്ലാ കാര്യങ്ങളും അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കണേ. എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കാണ്. അപ്പോ ആ ജീവാത്മാവിന് എന്താ വേണ്ടത്? ഭഗവത് പ്രാപ്തിയാണ് ആഗ്രഹം അല്ലെ. അതിനെന്ത് വേണം? കൽമഷങ്ങള് പാപങ്ങളൊക്കെ മാറണം അല്ലെ, പരിശുദ്ധനാവണം. അങ്ങനെ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മള് ഭക്തിയുത സേവന നിരതരായിട്ട് വേണം. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കാതെ ജീവിക്കുന്ന ഒരാൾക്കാണ് ഇങ്ങനെ ഉള്ള പ്രാർത്ഥന നടത്താൻ അവകാശമുള്ളൂ അല്ലെ. അപ്പോ പറയാണ്, അഗ്നി പോലെ തേജസ്വിയാണ് അങ്ങ്, സർവശക്തനാണ്. അങ്ങേക്കിപ്പതാ ഞാൻ അങ്ങയുടെ കാൽക്കലിതാ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആ അങ്ങയെ പ്രാപിക്കാൻ പറ്റിയ വഴി ഏതാണെന്ന് എനിക്കൊന്ന് ശരിയായി പറഞ്ഞു തരണം. മാത്രല്ല, ഞാൻ ഈ ജീവിതവേളയിൽ ഞാൻ ചെയ്തു വന്നിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അങ്ങേക്ക് അറിയാമല്ലോ, അതൊക്കെ അങ്ങ് ഓർക്കണം. എന്നെ പാപകർമ്മങ്ങൾ ഫലങ്ങളിൽ നിന്ന് മോചിതനാക്കൂ. എന്നിട്ട് എന്റെ പുരോഗതിയില് എന്റെ ലക്ഷ്യത്തിലേക്കുള്ള ആ മാർഗത്തില് ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് സമാപന പ്രാർത്ഥനയായിട്ട് ഒരു ജീവാത്മാവ് പറയുന്നത് അല്ലേ. അപ്പോ ഇത് യജ്ഞ വരാഹമൂർത്തിയെ സ്വയംഭുവ മനു പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും അപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇത് അല്ലേ. അപ്പോ അതാണ് ഇവിടെ 18ാമത്തെ മന്ത്രത്തിന്റെ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. ഭക്തി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പോലും ഭഗവത് കൃപ വേണം. ഭഗവാനെ കുറിച്ചും അതുപോലെ എല്ലാം മനസ്സിലാക്കണം എന്ന് പറഞ്ഞു അല്ലെ. ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച് ജീവാത്മാവിനെ കുറിച്ചൊക്കെയും ശരിയായി നമ്മൾക്ക് ജ്ഞാനം ഉണ്ടാവണം. അതിനെന്തു വേണം? ഭഗവാന്റെ കൃപ വേണം. എന്നാലേ നമുക്ക് അതൊക്കെ ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാൻ ഭഗവാന്റെ തന്നെ കാരുണ്യം വേണം.
അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാണ്, ആത്മാർപ്പണം ചെയ്യുക. അങ്ങനെ ആ ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി കൈവരിക്കാൻ പറ്റും. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാന് ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന ഭഗവാനെ സംബോധന ചെയ്യുന്നു. അല്ലെ, ഭഗവാനെ അഗ്നി പോലെ തേജസ്വിയാണ് എന്ന് പറയുന്നതിന് എന്താ കാരണം? നമ്മുടെ എല്ലാ പാപഭാരങ്ങളും അല്ലെ എരിയിച്ചു കളയാൻ, ഒരു പഞ്ഞി കൊണ്ട് ഒരു കുന്നുപോലെ ഉണ്ടെങ്കിലും അതിലൊരു കണൽ തരി ഉണ്ടായാൽ മതി, അല്ലെ, മുഴുവൻ ചാമ്പലായി ഭസ്മമായി തീരും സെക്കൻഡ് കൊണ്ട്. അതുപോലെയാണ് ആ ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ പാപങ്ങളും എരിയിച്ചു കളയും, നശിപ്പിച്ചു കളയും. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ട് എന്നെ പുരോഗതിയിലേക്ക് നയിക്കണേ, എനിക്ക് മാർഗം നല്ല വഴി കാണിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥന. ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ആ സുന്ദര മുഖം ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന് പ്രാർത്ഥിച്ചു, അല്ലെ. അപ്പൊ ആ ജ്യോതിസാലെ മറയ്ക്കപ്പെട്ടിട്ടുള്ള ആ മുഖം എനിക്ക് ദൃശ്യമാക്കി തരൂ എന്ന് പ്രാർത്ഥിച്ചു. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. നമ്മൾ പറഞ്ഞു, വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിലെ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള യാഗം യജ്ഞങ്ങളാണ്. അതൊക്കെ ചെയ്യുന്നവര് അത് താഴ്ന്ന ഒന്നാണ് എന്ന് പറയണത് എന്താ? അത് ഇവിടെ നമുക്ക് ഐശ്വര്യമോ സ്വർഗലോക പ്രാപ്തിയോ ഒക്കെ പ്രദാനം ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവത് പ്രാപ്തി എന്നുള്ളതോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്നുള്ളതോ ഒന്നും ഈ കർമ്മകാണ്ഡത്തില് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നില്ല. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേശ്വരത്വമാണ്. ഭഗവാന്റെ മുകളിലോ ഭഗവാന് സമനായിട്ടോ ആരുമില്ല. ഭഗവാൻ സർവേശ്വരനാണ്, അല്ലെ, അതിന് തർക്കമില്ല. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. ഇപ്പൊ എന്താ പറയണേ? ആ വേദവിധി പ്രകാരം തന്നെ ചെയ്യണം, അതല്ലെങ്കിൽ അത് വികർമ്മമായി തീരും. വേദത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ തന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൽ പറഞ്ഞ ഫലപ്രാപ്തി ഉണ്ടാവുക. അതല്ലാതെ നമ്മുടെ സാധകന്റെ സ്വന്തം താല്പര്യത്തിന് അത് വളച്ചൊടിച്ച് തോന്നിയ പോലെ ചെയ്താൽ അത് വികർമ്മം ആയിത്തീരും, വേദവിധി നിഷേധമായി തീരും. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടുവാൻ സാധിക്കൂ. പക്ഷെ മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല, അല്ലെ. മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ മരങ്ങൾക്കോ ഒന്നും സാക്ഷാത്കാരത്തിനായി പരിശ്രമിക്കാനാവില്ല. വിശേഷ ബുദ്ധിയുള്ളത് ആർക്കാ? മനുഷ്യന് മാത്രാണ്. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മസംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, ഇത്രയും തരം സ്പീഷീസിലൂടെ ജനിച്ചു മരിച്ചു ആണ് ഇപ്പൊ നമുക്കൊരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ മൂല്യവത്തായിട്ടുള്ള ഈ ജന്മം എന്തിനു വേണ്ടിയാണ്? ആത്മജ്ഞാനത്തിന്, അല്ലെ, ആത്മജ്ഞാനാർജനം നടത്തുക, ഭഗവാനെ അറിയുക, ഭഗവത് പ്രാപ്തി നേടുക, അതിനു വേണ്ടിയിട്ടുള്ള ചാൻസ് ആണ് നമ്മളിപ്പോ ഒരു ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. റെയിൽവേയിൽ ജംഗ്ഷൻ ഉണ്ട്, അല്ലെ, അവിടെ നിന്നാ പല വഴിക്കും പോകാൻ പറ്റും, അല്ലെ. അപ്പൊ അതുപോലെയാണ് നമുക്ക് തീരുമാനിക്കാം, സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് എവിടെ പോണം എന്ന്. നമുക്ക് വീണ്ടും വീണ്ടും ഈ ജനിമൃതികളിൽ പെടണോ? നമുക്ക് തീരുമാനിക്കാം. അതല്ല, ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു ജന്മമാണോ വേണ്ടത്? അത് നമുക്ക് തീരുമാനിക്കാം. അതല്ല, ഇനി ജനിമൃതികളെ വേണ്ട, ഭഗവാനെ മതി എന്നാണോ? അതെല്ലാം നമ്മൾക്ക് തീരുമാനിക്കാം, അതിനനുസരിച്ച് പരിശ്രമിക്കാം. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിദിക്ഷ, സാരള്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇപ്പൊ എന്തൊക്കെ വേണം, അല്ലെ? നമ്മള് ജ്ഞാനത്തിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അല്ലെ. ഭഗവത്ഗീതയിലൂടെ നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ വേണം? ദൈവിക ഗുണങ്ങൾ പ്രബലമാക്കാൻ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾ അക്വയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിലൂടെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ സത്യം, ഇന്ദ്രിയ നിഗ്രഹം വേണം, അല്ലെ. ഇന്ദ്രിയാരാമനായിട്ട് ഇരിക്കരുത്.
ആത്മാരാമനാവണം, തിതിക്ഷ, ക്ഷമ വേണം അല്ലേ? ഇന്ന് നാമം ജപിച്ചു, നാളെ ഭഗവാനെ കിട്ടുമോ? ഇല്ല അല്ലേ? നമുക്കറിയില്ല നമ്മളുടെ തലം ഏതാണെന്ന്. നമ്മൾ ചിലപ്പോ വളരെ ലോവർ ലെവലിലായിരിക്കാം. അപ്പൊ എത്രയോ ജന്മങ്ങൾ ചിലപ്പോ നമ്മള് ഭഗവത് പ്രാർത്ഥനയിൽ മുഴുകേണ്ടതായിട്ട് വരാം. എന്നാ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. ചിലവർക്കോ ഈ ജന്മത്തിൽ തന്നെ ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അവരത്രയും ഉന്നത തലത്തിലുള്ളവരായിരിക്കും. അപ്പൊ നമുക്കറിയില്ല. ക്ഷമയോടെ ഇരിക്കണം അല്ലേ? പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. സാരല്യം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. സരളമായി ജീവിക്കുക, സമ്പൂർണമായ ജ്ഞാനം നേടുക അല്ലേ? ഭഗവാന് പറഞ്ഞു എന്തൊക്കെ ജ്ഞാനമാണ് നമ്മൾ നേടേണ്ടത് എന്ന്. ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം വേണം അല്ലെ? എന്നിവയെല്ലാം ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണ്ണ വിശ്വാസം. ഇതൊക്കെ തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായതുകൊണ്ട് മാത്രമായില്ല. ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഞാൻ വലിയ കുലത്തിലാ, ബ്രാഹ്മണ കുലത്തിലാണ് ജനിച്ചത് എന്ന് പറഞ്ഞിട്ട്, ബ്രാഹ്മണന്റെ പുത്രനായി പിറന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ? സാധ്യതയുണ്ട്. അത് ചാൻസ്, ബ്രാഹ്മണനാവാനുള്ള ചാൻസ് കൂടുതലാണ് ബ്രാഹ്മണപുത്രന്. പക്ഷെ അയാളുടെ ഗുണവും കർമ്മവും അനുസരിച്ചാണ് ബ്രാഹ്മണ്യം തീരുമാനിക്കുന്നത് അല്ലേ? അയാള് മോശം നിഷ്ഠൂര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ബ്രാഹ്മണനെ ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ അവനവന്റെ ഗുണകർമ്മം അനുസരിച്ചാണ് ബ്രാഹ്മണ്യം അയാൾക്ക് തീരുമാനിക്കുക. ആ കുലത്തിൽ പിറന്നു എന്നത് ഒരു സാധ്യത മാത്രമാണ് ബ്രാഹ്മണനാവാനുള്ള. ഹരേ കൃഷ്ണ. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ അല്ലെ? ഒരു അറിവുള്ള, ഒരു പണ്ഡിതനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പുത്രൻ ഉണ്ടാവുമ്പോ ആ പാണ്ഡിത്യമൊക്കെ മകന് ഒരു വേള പറഞ്ഞു കൊടുക്കും അല്ലെ? അപ്പൊ ആ അവസരമുണ്ട് പണ്ഡിതനാവാൻ. എന്റെ പിതാവ് പണ്ഡിതനാണെങ്കിൽ എനിക്കും പണ്ഡിതനാവാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല, ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. ഒരു ബ്രാഹ്മണൻ എല്ലാ ശാസ്ത്രാഭ്യാസവും ചെയ്യണം അല്ലെ? നിരന്തര സാധനകളിലൂടെ ഭഗവാനെ മനസ്സിലാക്കണം. എന്നിട്ടോ അവനവന് ലഭിച്ച ജ്ഞാനം ഉണ്ടല്ലോ, ആ ജ്ഞാനം മറ്റുള്ളവർക്കായിട്ട് പകർന്നു കൊടുക്കണം. അതാണ് ഒരു ബ്രാഹ്മണന്റെ കർത്തവ്യം. അങ്ങനെ അയാൾ അതിനുള്ള യോഗ്യതകളൊന്നും സമ്പാദിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാൾ ബ്രാഹ്മണനല്ല. തന്റെ ബ്രാഹ്മണ ജന്മത്തെക്കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പന്ഥാവിൽ നിന്ന് അധപ്പതിക്കുകയും ചെയ്യും. അപ്പോ ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എനിക്ക് ഒന്നും എന്ത് പ്രവൃത്തി ചെയ്താലും ഒരു പ്രശ്നവും ഇല്ല എന്ന് അഹങ്കരിച്ച് നടക്കുക അല്ലെ? ശരിയായിട്ടുള്ള ബ്രാഹ്മണനാവാനുള്ള പരിശ്രമം ഒന്നും ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള ഒരാള് തരം താഴ്ന്നു പോവും. ആത്മജ്ഞാനം എന്നുള്ള മാർഗത്തില് അയാള് നിബദിച്ചു പോകും, വളരെ താഴ്ന്ന തലത്തിലേക്ക് പോകും. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും അല്ലെ? ഉന്നത കുലത്തില് മനുഷ്യനായിട്ട് ജനിക്കാനും സാധിച്ചു, അതിന്റെ ലക്ഷ്യമൊന്നും ഇല്ല, എല്ലാം വിഫലമായി ആക്കി തീർക്കും അങ്ങനെയുള്ള ഒരു വ്യക്തി. ഭഗവത്ഗീതയിൽ 41-42 6-ാം അധ്യായത്തില് ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്, ഇപ്പോ ആത്മജ്ഞാന മാർഗം നമ്മൾ ചെയ്യണം, നമ്മൾ പരിശ്രമം തുടരണം. പരിപൂർണത നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, സങ്കടപ്പെടണ്ട. അടുത്ത ജന്മം നമുക്ക് ഭഗവാൻ അതിന് പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടുള്ള അവസരം നമുക്ക് നൽകും. അങ്ങനെയുള്ളവര് അടുത്ത ജന്മം ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഭക്തരുടെ കുലത്തിലോ ഒക്കെ ജനിച്ചിട്ട് ആ ഭക്തി മാർഗത്തില് പരിപൂർണത നേടാനുള്ള ചാൻസ് ഭഗവാൻ അവർക്ക് കൊടുക്കും. അപ്പൊ ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർ എന്നാ പറയണ, യോഗത്തിന്റെ പരിപൂർണതയിൽ എത്തിയില്ല വിചാരിക്കുക, അങ്ങനെയുള്ളവര് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം ലഭിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ വീണ്ടും ചാൻസ് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഭയപ്പെടണ്ട, ഈ ജന്മത്തിൽ നമുക്ക് പരിപൂർണരാവാൻ പറ്റിയില്ല എന്ന് വെച്ച്. പക്ഷെ നമ്മള്
നിത്യം പരിശ്രമം നമ്മളുടെ ഉണ്ടാവണം. അപ്പോഴേ അല്ലേ, വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു. ഭഗവാൻ അറിയണം നമ്മളുടെ ആ പരിശ്രമത്തിന്റെ ആ ഡെൻസിറ്റി ഭഗവാൻ അറിയണം, അല്ലേ? അപ്പോഴാണ് ഭഗവാൻ അടുത്ത ജന്മം ശ്രേഷ്ഠമായ ജന്മമാക്കി തീർക്കുക. മായാമോഹിതനായി ആ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയതു തന്നെ. അപ്പോ മായയിൽ അകപ്പെട്ടിട്ട് ഈ വിഷയ സുഖങ്ങളുടെ ഒക്കെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക? ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് അത് ഒരു ചന്ദന മരത്തിന്റെ തടി നമ്മളുടെ കയ്യിൽ കിട്ടുക, അത് എത്ര വില പിടിച്ചതാ അല്ലേ? പക്ഷെ നമ്മൾ അത് അറിയണില്ല, എന്നിട്ട് നമ്മൾ അത് വിറകുകൊള്ളിയായിട്ട് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ അതുപോലെ ഇപ്പൊ നമ്മളൊക്കെ ചെയ്യണേ. ഇത്രയ്ക്ക് നല്ല മനുഷ്യ ജന്മം കിട്ടിയിട്ട് അതിന്റെ മൂല്യം ഒന്നും അറിയണില്ല. വെറുതെ കുറെ സീരിയലും സിനിമയും ഒക്കെ കണ്ട് ഇങ്ങനെ കുറെ തിന്നും, അല്ലെ, കുറെ എന്തൊക്കെയോ ചെയ്യും, പാട്ട് കേൾക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ നടന്ന് പാഴായി കളയും ജന്മം. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. ഇപ്പൊ നമ്മള് യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, അല്ലെ, തത്വങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കാം, അല്ലെ, കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് നമുക്ക് ഇന്നത് കിട്ടണം എന്ന് വിചാരിച്ച ഒരു പ്രവൃത്തി ചെയ്യുന്നത് അത് തരം താഴ്ന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെ, കർമ്മം യോഗമാക്കി ചെയ്തിട്ട്, അതാണ് ഭഗവത്ഗീതയിലെ കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. നമ്മുടെ ഓരോ കർമ്മങ്ങളും ഭഗവാനുള്ള യജ്ഞമാക്കി ചെയ്യുക, അല്ലെ, എല്ലാ പ്രവൃത്തിയും യജ്ഞമായിട്ട് ചെയ്യുക, ഭഗവാന് വേണ്ടി സമർപ്പണമായിട്ട് ചെയ്യുക, ആത്മസമർപ്പണത്തോടെ. അങ്ങനെ കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. അതിനാ നമ്മളുടെ ആത്മീയ ആചാര്യൻ ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നു, 4 യമനിയമങ്ങൾ ആചരിക്കണം, അല്ലെ, മിനിമം 16 മാല ജപിക്കണം, പിന്നെയോ ABCD ഫോർമുല ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് നിത്യവും നിരന്തരമായിട്ട് ഭക്തിയില് ഉയരാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തിയ ഒരാൾ ഈശ്വരങ്കൽ ആത്മാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായി തീരും. ഇപ്പൊ എത്ര ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യതേ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ, ഭഗവത്ഗീതയിലെ വരി. അപ്പോ അതിലെന്താ പറഞ്ഞേക്കണേ? ഒരു പരിശുദ്ധ ഭക്തനാവണത് എങ്ങനെയാ? വളരെ ജന്മങ്ങളിലൂടെയാണ് ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിൽ എത്തണത്. അപ്പോഴാണ് അയാൾക്ക് ഈശ്വരനില് പരിപൂർണ ശ്രദ്ധ ഉണ്ടാവണത്, ഈശ്വരങ്കല് സർവ ആത്മാർപ്പണം ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് വഴി അയാൾ പരിപൂർണനായി തീരുകയും ചെയ്യും. ചിലവർക്കൊക്കെ ഈ ജന്മത്തിൽ തന്നെ പരിപൂർണത സിദ്ധിച്ചേക്കാം. നമുക്ക് അറിഞ്ഞുകൂടാ, അല്ലെ, നമ്മൾ ഏറ്റവും താഴ്ന്ന തലത്തിലാണോ? അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് ഇനിയും എത്രയോ ജന്മങ്ങൾ വേണ്ടി വന്നേക്കാം, അറിയില്ല. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ ഭക്തിമാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. അപ്പോ തുടക്കത്തില് തന്നെ ഭഗവാന് സറണ്ടർ ആവുക, ശരണാഗതി ചെയ്യുക. എനിക്ക് ഭഗവാൻ അല്ലാണ്ട് ആരുമില്ല എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടല്ലോ. ഏത് കർമ്മം ചെയ്യുമ്പോഴും കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. അപ്പൊ ആ പ്രവൃത്തി അവസാനിക്കുമ്പോഴും കൃഷ്ണ എന്നൊന്നും മനസ്സിൽ കരുതുക. ഇത്രയേ നമ്മൾ ചെയ്യണ്ടു. വലിയ വേദങ്ങളൊന്നും ഇരുന്ന് ഉരുവിട്ട് പഠിക്കുകയൊന്നും വേണ്ട. ഏത് പ്രവൃത്തി ചെയ്യും മുമ്പും ഭഗവാനെ കൃഷ്ണ എന്നൊന്ന് പ്രാർത്ഥിക്കുക. ആ പ്രവൃത്തി തീരുമ്പോഴും ആ മനസ്സിൽ ഒന്ന് വിചാരിക്കുക കൃഷ്ണ. ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളാ, അല്ലേ? അപ്പൊ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ അതായത് ഇപ്പൊ എനിക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവ് നമുക്കില്ല. ഭഗവാന്റെ കൃപയില്ലെങ്കിൽ നമുക്കൊരു വിരല് പോലും അനക്കാൻ സാധിക്കില്ല. ഭഗവത് കൃപയില്ലെങ്കിൽ ആ ഭഗവാന്റെ കയ്യിലെ ഒരു ടൂളാണ്. ഞാനിപ്പോ ഇന്ന് എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതൊക്കെയും അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് സാധിക്കുന്നത് എന്ന്. ഞാനല്ല ചെയ്യുന്നത്, അല്ലെ, ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ എന്റേതാണ് ഇവിടെ ഉള്ളതെല്ലാം ഉടമസ്ഥാവകാശം കണക്കാക്കിയിട്ട് പെരുമാറാതെ അങ്ങനെ എല്ലാം ഭഗവാന്റേതാണ്, ഈശാവാസ്യം ഇതം സർവം എന്നുള്ള ഈശാവാസ്യ ചേതനയോടെ വേണം നമ്മള് ആത്മാർപ്പണത്തോടെ നമ്മൾ നിവർത്തിക്കാൻ. ഹരേ കൃഷ്ണ.
അങ്ങനെ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. അപ്പൊ ഭക്തിയുടെ ഭക്തി സാധനകളുണ്ട്, മാത്രല്ല 9 പടികളുണ്ട് അല്ലേ? അപ്പോ ഭഗവാനിൽ സറണ്ടർ ആയിട്ട് എല്ലാം ആത്മാർപ്പണമായിട്ട് സ്വയം സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ആള് ഒറ്റയടിക്ക് തന്നെ ഈ 9 സ്റ്റെപ്പും കയറി കഴിഞ്ഞിട്ടുണ്ടാവും എന്നാ പറയണേ. നമ്മളൊക്കെ ഇപ്പൊ ഏറ്റവും ശ്രദ്ധ എന്നുള്ള ചെറിയ തലത്തിലാണ് ഉണ്ടാവുക അല്ലെ? ഭഗവാന് ടോട്ടൽ സറണ്ടർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മള് പെട്ടെന്ന് നമ്മളെ ഭഗവാൻ പിടിച്ചു കയറ്റും, ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിക്കും. ഭഗവത്ഗീത 18:66 പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും. എന്താ ചെയ്യാ? ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ആ ജീവാത്മാവിന്റെ ആ ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങളൊക്കെ ഭഗവാൻ തന്നെയാണ് പിന്നെ ഏറ്റെടുക്കുക. പാപകർമ്മ ഫലങ്ങളിൽ നിന്നൊക്കെയും മോചിപ്പിക്കുകയും ചെയ്യും ഭഗവാൻ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് ഭഗവാൻ 18ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? അവസാനത്തെ ഇൻസ്ട്രക്ഷനാണ് ഭഗവത്ഗീതയിലൂടെ തന്ന അവസാന ഇൻസ്ട്രക്ഷൻ എന്താണ്? സർവധർമ്മങ്ങളെയും പരിത്യജിച്ചോളൂ, നീ എന്നെ ശരണം പ്രാപിച്ചാ മതി, നിന്റെ സർവപാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാന് മോചിപ്പിച്ചു കൊള്ളാം എന്ന്. അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഭക്തന് പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? വേറെ ഒന്നും ചെയ്യുന്നില്ല. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. ഇപ്പൊ വേദങ്ങളിൽ 3 വിഭാഗമുണ്ട് അല്ലെ? കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം, ഉപാസനാകാണ്ഡം അല്ലെ? അപ്പൊ ഓരോന്നിലും കർമ്മകാണ്ഡത്തില് ഫലപ്രാപ്തിക്കായിട്ടുള്ള കർമ്മങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തില് അറിവാണ് അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള അറിവുകളാണ്. ഉപാസനാകാണ്ഡത്തില് ആ ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിച്ച് ആ ഭഗവത് ദർശനം നമുക്ക് സാധ്യമാകണം എന്ന് ഉപാസനാകാണ്ഡം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ കർമ്മകാണ്ഡം ആഗ്രഹങ്ങളുണ്ട് അല്ലെ? കാമ്യ കർമ്മങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന് കർമ്മഫലങ്ങളുണ്ട്, പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിലാണെങ്കിലോ അറിവ് നേടലാണ്, ഭഗവാനെ അറിയലാണ് അല്ലെ? അവിടെ പാപകർമ്മം കുറവാണ്. പിന്നീടുള്ളത് ഉപാസനാകാണ്ഡമുണ്ട്. ആ ഉപാസനാകാണ്ഡത്തിലൂടെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ സാധനാ മാർഗങ്ങളൊക്കെ സ്വീകരിച്ച് ഭഗവാനെ അറിയണം, ഭഗവാനെ അനുഭവിക്കണം. അതാണ് ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടുമില്ലെന്ന് തന്നെ പറയാം. ഇപ്പൊ ഭക്തിയുടെ മാർഗത്തിലാണ് ഒരാൾ ചരിക്കണമെന്നുണ്ടെങ്കിൽ തെറ്റോ കുറ്റോ പാപോ ഒന്നും ചെയ്യാനുള്ള ചാൻസ് ഇല്ല. അവിടെ ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു അല്ലെ? ഭഗവത് ഭക്തരുടെ സംഘം ഉണ്ടാവും, നിത്യം നിരന്തരമായിട്ട് അല്ലെ? ഭഗവത് സാധനകളാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവത് സേവനമാണ് ചെയ്യുന്നത്. അവിടെ തെറ്റോ കുറ്റമോ പാപമോ ഒന്നും വരാനുള്ള സാധ്യത ഇല്ല. അപ്പോ അങ്ങനെ വരുമ്പോഴെന്താ ഉണ്ടാവുക? ഭഗവത് ഭക്തന് ഭഗവാന്റേതായ ഗുണങ്ങള്, ദൈവീക ഗുണങ്ങള് തന്നെ പ്രബലമായി നിൽക്കും ആ ഭക്തനില്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനേ ലഭിക്കുന്നു. ഇപ്പോ ഭക്തനായി എന്ന് വെച്ചാ ഇപ്പൊ പറയാ വൈഷ്ണവനായി കഴിഞ്ഞാല് ബ്രാഹ്മണനേക്കാൾ മുകളിലാണ് അത്രേ വൈഷ്ണവരുടെ സ്ഥാനം, അങ്ങനെയാ പറയാ. അപ്പോ ഒരു യഥാർത്ഥ ഭക്തൻ, പരിശുദ്ധ ഭക്തനായി കഴിഞ്ഞാല് അദ്ദേഹം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചോ എന്നൊന്നും നോക്കണ്ട, ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായി കഴിഞ്ഞു. അയാൾക്ക് പിന്നെ യാഗാദികൾ ചെയ്യുന്നതിനൊക്കെയും അധികാരം ഉണ്ടാവും, അതിനൊക്കെയുള്ള യോഗ്യതകള് താനേ ലഭിക്കും. ഇപ്പൊ നമ്മള് ഗൗഡീയ വൈഷ്ണവരുടെ ആ പരമ്പരയിലാണ് അല്ലെ ഇസ്കോൺ വരുന്നത്. അപ്പോ ഗൗഡീയ വൈഷ്ണവർക്ക് ഒരേ ഒരു ദൈവമാണ് അല്ലെ? പ്രഭു ശ്രീകൃഷ്ണൻ ആണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ, സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തനെ ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയും.
അപ്പൊ ഭക്തനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെ സ്മരണയിൽ കൊണ്ടുവരണ ഒരാൾക്കാണെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അടിക്കടി ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പോ നമ്മളുടെ ശരിയായ മാർഗം ഏതാണെന്ന് ഭഗവാൻ ഇങ്ങനെ വഴി കാട്ടിത്തരും നമുക്ക്. അതിനുള്ള നിർദ്ദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള യോഗ്യത നമ്മൾക്ക് ഉണ്ടായാൽ മതി. അതിന് എന്താ യോഗ്യത? പരിശുദ്ധ ഭക്തനായി മാറുക. അങ്ങനെ വരുമ്പോ ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാനുള്ള കഴിവുണ്ടാവും. ശ്രീമദ് ഭാഗവതം 11:42 പറയുന്നു, സ്വപാദമൂലം ഭജത പ്രിയസ്യ ത്യക്താന്യഭാവസ്യ ഹരിപരേശ വികർമ്മയച്ചോത്പതിതം കഥാചിത് ദുനോതി സർവം ഹൃദി സന്നിവിഷ്ടം. ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. പറയാണ്, ഇപ്പൊ ഭക്തവത്സലനാണ്. നമുക്കറിയാം ഭഗവാൻ ഭക്തവത്സലനാണ്. അംബരീഷ് മഹാരാജാവിന്റെ അല്ലെ, പ്രഹ്ലാദന്റെ, എല്ലാവരുടെയും നമ്മൾ കഥകൾ കേട്ടപ്പോ നമുക്കറിയാം ആ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ത്യാഗം സഹിക്കും അല്ലെ. ഭക്തൻ അങ്ങനെയുള്ള ഒരു പരിശുദ്ധ ഭക്തൻ ചില സമയത്ത് ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ വികർമ്മവുമായിട്ട് ബന്ധപ്പെട്ടു മോശം പ്രവൃത്തി ഏതെങ്കിലും ഒന്ന് ചെയ്തു വിചാരിക്കാം, വേദവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി ഏതെങ്കിലും ഒന്നിൽ ഏർപ്പെട്ടു എങ്കിൽ പോലും ഭഗവാൻ അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവനെ തിരുത്തി കൊടുക്കും, ഇത് ചെയ്യരുത് എന്ന്. എന്താ കാരണം? ഭക്തന്മാര് ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്, ഭക്തവത്സലനാണ് അല്ലെ. അത്ര കാരുണ്യമാണ് ഭക്തരോട് ഭഗവാനുള്ളത്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റ് തിരുത്തുവാൻ പ്രാർത്ഥിക്കുകയാണ്. പറയാണ് അല്ലെ, ഈ മന്ത്രത്തിലെ സമാപന പ്രാർത്ഥനയിൽ എന്താ പറയണേ? എനിക്ക് തെറ്റൊന്നും വരാതെ അങ്ങ് കാക്കണേ, തെറ്റു തിരുത്തി തരണേ എന്നൊക്കെ, എന്റെ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാതാക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായിത്തീരുന്നു. അപ്പോ എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക അല്ലെ. എനിക്കുള്ള എല്ലാം ഭഗവാന്റേതാണ് എന്ന ബോധ്യം ഉണ്ടാവുക. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം വർത്തിക്കുക. അങ്ങനെ വരുമ്പോഴോ എല്ലാ പ്രശ്നങ്ങളും താനെ പരിഹൃതമാവും അല്ലെ. എല്ലാ പ്രോബ്ലം സോൾവ് ആവും. പിന്നെ നമ്മളല്ല അതൊന്നും സോൾവ് ആക്കണത് അല്ലെ, താനെ സോൾവ് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈശ്വരൻ രണ്ടു രീതിയിലാണ് മാർഗനിർദ്ദേശങ്ങൾ തരുന്നത്. എങ്ങനെയൊക്കെയാ? ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി അല്ലെ. ഇപ്പൊ നമ്മളുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്, സാധു ഗുരു ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു രീതി. അങ്ങനെ മറ്റൊരു രീതി എന്താ? ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകും എന്നുള്ളതാണ്. അപ്പോ ഈ രണ്ട് രീതിയിലാണ് മാർഗനിർദ്ദേശം ഭഗവാൻ തരണത്. അത് നമ്മൾ പിടിച്ചെടുക്കണം. അതെ, ഏതൊക്കെ രീതി? രണ്ടെണ്ണം. ഒന്ന് നമ്മുടെ ആചാര്യന്മാര്, വേദങ്ങള് അല്ലെ, സാധു ശാസ്ത്രം എന്നൊക്കെ പറയും. അതുപോലെ ആത്മീയ ഗുരുക്കന്മാര് മുഖേനയാണ് നമ്മള് ഈ മാർഗനിർദ്ദേശം ഭഗവാൻ തരണ ഡയറക്ഷൻ ഉണ്ടല്ലോ, ആ ഡയറക്ഷനൊക്കെ നമ്മൾ സ്വീകരിക്കണം. ഒരു മാർഗം. വേറൊരു രീതി എന്താ? ഭഗവാൻ തന്നെ അന്തര്യാമിയായിട്ട് ആ ഭക്തന്റെ ഉള്ളിലിരുന്ന് നേരിട്ടിട്ട് നിർദ്ദേശം കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാവിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ 10-ാം അധ്യായത്തില് ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലേ, ഭഗവാൻ ഒരു ഭക്തന് വേണ്ടുന്ന എല്ലാ ജ്ഞാനവും ഭഗവാൻ തന്നെ പ്രകാശിതമാക്കി കൊടുക്കും ഭക്തന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്ന് പറയും. അതുപോലെ എല്ലാം ഭഗവാൻ തന്നെയാണ്, വേദജ്ഞാനിയായി തീരും. അങ്ങനെ ആ ഭക്തൻ എല്ലാവിധത്തിലും സംരക്ഷണവും കിട്ടും എന്നാണ്. ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നുവെന്ന്. അപ്പോ ഒരു ആത്മീയ ഗുരു, പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകണത് അല്ലെ. ഇപ്പൊ ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് ഒരു ചാൻസ് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ ഉറപ്പിച്ചോളൂ
അയാള് ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിട്ടുണ്ട്. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. അപ്പൊ എന്തു വേണം? ഭക്തരുടെ കൂടെ നമ്മൾ വസിക്കണം. അപ്പോഴാ ആ ഭഗവാന്റെ ലീലകള്, ഗുണങ്ങള് ഇതൊക്കെ കേൾക്കാനും അതുപോലെ അവരോട് പ്രകീർത്തിക്കാനും സാധിക്കും. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. എല്ലാ ജീവികളുടെയും ഗുണകാംക്ഷിയാണ്, അല്ലെ? വെൽ വിഷറാണ്. എല്ലാവരുടെയും ഉത്തമ സുഹൃത്ത് ഭഗവാനാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാനും നമ്മളിൽ നിന്ന് കുറച്ചൊക്കെ പ്രശംസ ഒക്കെ കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലേ? അതുണ്ടാവും, അല്ലേ? ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പോ ഭഗവത് കഥകൾ കേൾക്കുക, പറയുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ മറ്റുള്ള ആഗ്രഹം, ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാവും. ഭഗവാനിൽ ഭക്തി ഉറയ്ക്കും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരും. അപ്പൊ അങ്ങനെയുള്ള ദൈവിക ഗുണങ്ങളുള്ള ആള് ബ്രാഹ്മണനാവും. പ്രകൃതിയുടെ താഴ്ന്ന തരം ഗുണങ്ങൾ, രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. അപ്പൊ മോശപ്പെട്ട ഗുണങ്ങളായിട്ടുള്ള 2 ഗുണം ഇല്ലാണ്ടാവും. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായി തീരുന്നു. അപ്പൊ ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായം എന്താണ്, അതിന്റെ മാർഗം എന്താണ് എന്നൊക്കെ ശരിയായി മനസ്സിലാക്കും. ഒട്ടും സംശയമില്ലാതാവും. അങ്ങനെ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ കൃഷ്ണലീലാസ്തവത്തില് സനാതന ഗോസ്വാമി പാടുന്നുണ്ട്: മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മൻ നിസ്താരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ എന്നാണ് കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത്. എന്റെ ഏക ബന്ധു ഭഗവാനാണ്, അല്ലെ? എന്റെ ഗുരുവാണ് അങ്ങ്, എന്റെ എല്ലാ ധനം അങ്ങാണ്, അല്ലെ? അകിഞ്ചന വിത്ത് എന്ന് പറയും. അതായത് ഭൗതികമായിട്ടുള്ള ദരിദ്രരായവരുടെ സ്വത്താണത്രേ ഭഗവാൻ. അകിഞ്ചന വിത്ത് എന്നാ പറയാ. മൻ നിസ്താരക മദ്ഭാഗ്യ, എന്റെ ഭാഗ്യാണ് അങ്ങ്. മദാനന്ദ നമോസ്തുതേ, എന്റെ സന്തോഷം അങ്ങാണ്. അങ്ങേക്കായിക്കൊണ്ട് ഞാനിതാ നമസ്കരിക്കുന്നു എന്ന്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. രത്നങ്ങളായിട്ടുള്ള 18 മന്ത്രങ്ങൾ നമ്മൾ കണ്ടു, അല്ലെ? 4ാമത്തെ മന്ത്രം എന്തായിരുന്നു? സകലതിനെയും അതിശയിപ്പിക്കുന്ന മഹത്വമാണ് ഭഗവാനുള്ളത്. 5ാമത്തേല് ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കുന്നില്ല, അല്ലെ? ദൂരസ്ഥനാണ്, അടുത്തുമാണ്, അല്ലെ? ഇപ്പൊ 6ാമത്തേല് നമ്മൾ എന്താ കണ്ടത്? സകലതിലും പരമപുരുഷനെ ദർശിക്കുന്നവൻ പിന്നെ ആരെയും വെറുക്കുന്നില്ല എന്ന്. 7ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു എല്ലാ ജീവജാലങ്ങളുടെയും ഗുണപരമായിട്ട് എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഈശ്വര സ്ഫുലിംഗങ്ങൾ തന്നെയാണ് എന്ന് കാണുന്ന ആളാണ് ജ്ഞാനി. അയാൾക്ക് പിന്നെ മായയില്ല, ഭയമില്ല, അല്ലേ? അങ്ങനെ അത്യുജ്വലമായിട്ടുള്ള ആ മന്ത്രം 18 നമ്മളിതാ ഇവിടെ പഠിച്ചു കഴിഞ്ഞു, അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലീവ് ചെയ്തോട്ടെ. ശരി. ഹരേ കൃഷ്ണ. ഇനി ചോദ്യോത്തരങ്ങൾ നോക്കാനുണ്ട്, അല്ലെ? സമയമൊക്കെ ആയി. വന്നോളൂ, ചോദ്യോത്തരങ്ങള് പറഞ്ഞോളൂ. എല്ലാരും എഴുതി വെച്ചിട്ടുണ്ടാവും വിചാരിക്കണോ? വിഷ്ണുപ്രിയ മാതാജി പെട്ടെന്ന് വായിച്ചോളൂ. മാതാജി ഇപ്പൊ 18 വായിക്കണോ അതോ 15? 18 വായിച്ചോളൂ, എന്നിട്ട് പിന്നെ 15 തൊട്ട് പെട്ടെന്ന് വായിക്കാം. മന്ത്രം 18 വിവരിക്കുക. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവപാപ കർമ്മഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും. എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അടുത്തത്. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? ഭഗവാനെ. എന്തുകൊണ്ടാണ്? ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാത്തിനെയും ചുട്ടെരിച്ച് ചാമ്പലാക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് സർവേശ്വരനായ അദ്ദേഹത്തെ അഗ്നി എന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
അതെ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിദീക്ഷ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം. അതെ. ഭഗവത്ഗീത 6:41-42 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർ ഉത്തമ ബ്രാഹ്മണരുടെ കുലത്തിലോ ധനികരായ വൈശ്യരുടെ കുടുംബത്തിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം നൽകുന്നു എന്നതാണ്. കഞ്ഞിയാക്കട്ടെ. അടുത്തത് ഭാഗവതം 11:5-42 പ്രസ്താവിക്കുന്നത് എന്താണ്? ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം വിഷ്ണുപ്രിയ മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറയും. ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നുവെങ്കിലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ അതിൽ നിന്നും പിൻവലിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാന് അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? ഒന്ന്, ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. രണ്ടാമത്തേത് ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നേരിട്ട് മാർഗനിർദ്ദേശം നൽകുന്നു. ഇത്രേ ഉള്ളൂ മാതാജി. ഇനി പഴയത് പെൻഡിങ് ആയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ പറഞ്ഞോളൂ. മന്ത്രം 15 വിവരിക്കുക. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന പ്രഭാരൂപത്തെ വിവരിക്കുന്നതെങ്ങനെ? അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തി ശൂന്യത്തിന്റെ അടിസ്ഥാനവും ഒക്കെയും ഭഗവാൻ തന്നെയാണ്. അത്രയും മതിയോ മാതാജി? അത്ര എഴുതിയാ മതി. നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ: ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? അത് കുറെ ഉണ്ടായിരുന്നു മാതാജി. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരിക്കുമ്പോൾ ശൈശവ ലീലകൾ തുടങ്ങി അവിടുന്ന് സദാകാലം അതീന്ദ്രിയാനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ലീലകൾ കാണിച്ചിരുന്നത്. തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് മാത്രം എഴുതിയാലും മതി. ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് എന്നുള്ളത് എഴുതിയാൽ മതി കേട്ടോ. അടുത്തത്, ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? ഭഗവത്ഗീതയിൽ 13, 14, 18 ഇതിന്റെ ഉത്തരം നൽകുന്നു. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നും തന്നെ ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ നിമിത്തമായി തീരുന്നത്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ എന്ത് പറയുന്നു? പരമാത്മാവ്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? മറ നീക്കണം അല്ലേ? 24 ഭൗതിക കടങ്ങൾ ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. പുരുഷാവതാരങ്ങൾ ഏതെല്ലാം? പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ
വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങളാണ് മഹാവിഷ്ണു, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. മഹാവിഷ്ണു തന്നെയാണ് കാരണോദകശായ വിഷ്ണു കേട്ടോ. ആ അത് ഞാൻ ഒന്നിച്ച് പറഞ്ഞ മാതാജി. ആ ആ അടുത്തത്. പരമാത്മാവ് എന്ന ഭാവത്തിലുള്ള വിഷ്ണു തത്വം ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു. ഉം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലെ വിഷ്ണു തത്വവും ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു. ഉം. ബ്രഹ്മത്തിന്റെ മൂല കാരണം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഉം. ഭഗവത്ഗീത 6-ാം അധ്യായം 46-47 പ്രസ്താവിക്കുന്നത് എന്താണ്? ജ്ഞാനികൾ, യോഗികൾ, ഭക്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകരെ കുറിച്ച് ഒരു പഠനം നടത്തിയിട്ട് പ്രസ്താവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ താരതമ്യ എഴുതിയിട്ടുള്ളൂ. പഠനം. അതത്രേ ഉള്ളൂ മാതാജി. അത് വേണമെങ്കിൽ പറയാം. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്ന സാധാരണക്കാരെക്കാട്ടും വിശിഷ്ടരാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് യോഗി. എല്ലാ യോഗികളിലും വെച്ച് സർവശക്തി ഉപയോഗിച്ച് ഭഗവാനെ സേവിക്കുന്നവരാണ് വിശിഷ്ടതമരായിട്ടുള്ളത്. വിശിഷ്ടതമം, ഏറ്റവും ടോപ്പ് മോസ്റ്റ് അവരാണ്. അതല്ലേ ഭക്തന്മാര്. അത്ര മതിയോ? മതി, അത്ര എഴുതിയാൽ മതി. ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടതമൻ ആരാണ്? ഭക്തിയോഗം ചെയ്യുന്ന ഭക്തന്മാരാണ് വിശിഷ്ടതമൻ. ഭക്തിയോഗത്തിലൂടെ നിരന്തരം ഭഗവാനെ ഭജിക്കുന്നവര്, ഉന്നതരായിട്ടുള്ളവര്. അത്രേ ഉള്ളൂ മാതാജി. 16. മന്ത്രം 16 വിവരിക്കുക. പ്രഭു ആദിദാർശാത്മിക, പ്രപഞ്ചരക്ഷക, സർവ നിയമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ പിതാക്കന്മാരുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഭഗവാനും ജീവജാലങ്ങളും ഡാഷ് പോലെയാണ്, ഗുണപരമായി ഒന്നുപോലെയാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേര് ഗോലോക വൃന്ദാവനം. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് എന്ത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രക്തങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ പരിസേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവത് സന്ദർഭത്തിൽ ശ്രീജീവ ഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്വത്തെക്കുറിച്ചുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനാണ്, ഇന്ദ്രിയ അല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങുന്നവനുമാണ്. ഭഗവാൻ എന്നീ വാക്കുകളുടെ അർത്ഥം. ഭ എന്നാൽ സർവപാലകൻ, രക്ഷകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. വാൻ എന്ന അർത്ഥം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. ഗ എന്നതിന് മാർഗദർശകൻ എന്നർത്ഥമുണ്ട് കേട്ടോ. ഗ ഭഗവാൻ, ഭ രക്ഷകനാണ്, ഗ എന്ന് മാർഗദർശകനാണ്, വാൻ എന്നുള്ളതിന് എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നവൻ. അടുത്തത്. ഭഗവാന്റെ പുരുഷ വിസ്താരങ്ങൾ ഏതെല്ലാം? അവർ ചെയ്യുന്നത് എന്താണ്? പുരുഷ വിസ്താരങ്ങൾ വിവിധ പുരുഷ വിസ്താരങ്ങളിലാണ് ഭൗതിക ആവിഷ്കാരം നിലനിൽക്കുന്നത്. അതെ, മൂന്ന് വിഷ്ണു രൂപങ്ങളാണ് പുരുഷ വിസ്തരണങ്ങള്. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അതെ. ഈ പുരുഷ വിസ്താരങ്ങളിലാണ് ഭഗവാൻ ഭൗതിക ആവിഷ്കാരം നിലനിർത്തുന്നത്.
ഇത്തരം വിസ്താരങ്ങളിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഉം. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ജീവാത്മാക്കളെയും ഭഗവാന്റെ തന്നെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവയിൽ ചിലർ നാഥന്മാരാണെന്നും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അതെ. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഥമ സ്ഥാനം ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവ സ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭക്തനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. അതെ. അത്രയേ മാതാജി. അടുത്തത് ഒരെണ്ണം കൂടെ ഇല്ലേ? ഒരു മന്ത്രം 17. പൂഷണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പൂഷൻ. പരിപാലകൻ. അതെ അതെ. അടുത്തത് മന്ത്രം 17 വിവരിക്കുക. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ച വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതെല്ലാം അങ്ങ് ഓർക്കണമേ. അതെ. ഭഗവത്ഗീത 2 അധ്യായം 20 വ്യക്തമാക്കുക. ക്ഷണികമായ ഭൗതിക ശരീരം പുറമേയുള്ള ഒരു വസ്ത്രം മാത്രമാണ്. ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി സമ്പൂർണമായി നശിക്കുകയോ അതിന്റെ വ്യക്തിത്വം നശിക്കുകയോ ചെയ്യുന്നില്ല. അത്ര മതിയോ മാതാജി? മതി. അത്ര എഴുതിയാൽ മതി. ഭക്തിയോഗത്തിന്റെ 9 പടികൾ: ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതെ. ഭഗവത്ഗീത 8:6 പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവൻ ഭൗതിക ശരീരത്തോടു കൂടി ഇരുന്ന കാലത്ത് താൻ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അവയെ സ്മരിക്കും. അപ്പോൾ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കുന്നു. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെക്കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. ഭാഗവതം 2:1-5 പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടുത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അത്രയല്ലേ ഉള്ളൂ? മതി. കഴിഞ്ഞു മാതാജി. കൃഷ്ണ. അപ്പൊ പിന്നെ ഒരു റിക്വസ്റ്റ് നിങ്ങളോട്, അതായത് ഇനി ഞാന് ക്ലാസ് എടുക്കാൻ ഇപ്പൊ ഉണ്ടാവില്ല. അത് കാരണം ഇപ്പൊ നമ്മള് കുറച്ച് പേരല്ലേ ഉള്ളൂ, നമുക്ക് സ്ട്രെങ്ത് കുറവാണ്, അറ്റൻഡൻസ് കുറവല്ലേ എപ്പോഴും വരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു സമയമാറ്റം നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതായത് ഈ ക്ലാസ് നമ്മൾക്ക് വേറെ ക്ലാസ്സുമായിട്ട് മെർജ് ചെയ്യാം എന്ന് വിചാരിക്കുക. ഒന്നുകിൽ 3 മണിയുടെ L3 നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ 8:30 അല്ലേ? 8 മണിയാണോ? 8 മണിയുടെ 3 മണിയുടെ ഒന്നും ആയില്ലല്ലോ മാതാജി, മറ്റേത് തീർന്നോ? അല്ല, ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു വരില്ലേ അവർക്ക്? അല്ല, മറ്റേ ഇത് ഈശോപനിഷത്തൊക്കെ തുടങ്ങിയോ? ഇല്ലല്ലോ. ഇല്ല, അതിനു മുമ്പ് അവര് ഭക്തിരസാമൃത സിന്ധു എടുക്കും. നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടുത്ത ബുക്ക് അവര് തുടങ്ങും. അതുപോലെ തന്നെ രാത്രിയിലത്തെ ബാച്ചും ഭക്തിരസാമൃത സിന്ധു തുടങ്ങാനിരിക്കുകയാണ്.
അതിലും ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അടുത്ത ബുക്ക് അവിടെ പഠിക്കാം. ഇപ്പൊ എന്താന്ന് വെച്ചാല് നമുക്കൊരു സന്നിഗ്ധ ഘട്ടം വന്നിരിക്കുകയാണ്. 1-ാം തീയതി മുതൽ പുതിയ ബാച്ചസ് വരികയാണ്. അപ്പൊ അതിന് ടീച്ചേഴ്സിനെ കണ്ടെത്തണം. പിന്നെ ഇവിടെ ഒരു 30-40 പേരൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ ക്ലാസ് തന്നെ നിലനിർത്തുമായിരുന്നു. അതിപ്പോ ഇല്ലാതെ വന്നപ്പോഴേ നമുക്ക് ഈ ക്ലാസ്സിനെ 13 പേരെ ഇപ്പൊ ഇതിലുള്ള 1 മാതാജിയും 2 ഞങ്ങൾ കഴിഞ്ഞ 13 പേരേ ഉള്ളു ഇതിനകത്ത്. അപ്പോഴോ 13 പേർക്ക് വെച്ച് ക്ലാസ് എടുക്കുന്നു. അതാണ് ഞങ്ങളെ കൂട്ടണ്ടല്ലോ, ഞങ്ങൾ അല്ലാതെ അതെ. കയറുന്നതല്ലേ. അപ്പോഴ് ഏതെങ്കിലും ഒരു സ്യൂട്ടബിൾ ആയ സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾ പോകരുത്, ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പോകരുത്. ഇവിടം വരെ എത്തിയതാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായ സമയം എന്ന് കണ്ടെത്തി ഒന്ന് ഫ്ലെക്സിബിൾ ആവുക. അതിനു വേണ്ടി സാധിക്കുമോ? പറ്റില്ല. അപ്പൊ 3 മണിക്കത്തേതോ വൈകുന്നേരത്തേതോ ഒക്കെ എനിക്ക് പറ്റും. രാവിലെ തിരക്കായി. രാവിലെ ഇല്ല, 3 മണിക്ക്. 3 മണിക്ക് രാവിലത്തെ ക്ലാസ്സിന്റെ ഇതായിന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. രാവിലത്തെ ക്ലാസ്സിൽ ഭക്തിരസാമൃത സിന്ധു എടുക്കാനുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. അത് എനിക്ക് തോന്നണേ 3 മണിയുടെയും രാത്രി 8 മണിയുടെ ക്ലാസ്സിലാണ് ഇപ്പൊ അടുത്തതായിട്ട് ഭക്തിരസാമൃത സിന്ധു പഠിപ്പിക്കാൻ പോകുന്നത്. വിഷ്ണുപ്രിയ മാതാജി പറയാ, അതുപോലെ ഞങ്ങൾ കേൾക്കാം. വിഷ്ണുപ്രിയ മാതാജി, അഡ്മിൻസ് പ്രീതി മാതാജി എല്ലാവരും ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് ക്ലാസ്സുകൾ കേട്ടോ. മണിഭൂഷിത മാതാജിയോട് ചോദിച്ചോളൂ, ക്ലാസിന്റെ കറക്റ്റ് ടൈം 8 ആണോ 8:30 ആണോ എന്ന്. 8:30 ആണോ? 8:30 എനിക്ക് തോന്നുന്നത്. അപ്പൊ അതില് ജോയിൻ ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും നല്ലോണം പഠിച്ച് എല്ലാവരും ഇനി വലിയ ക്ലാസ് ഭക്തിശാസ്ത്രിയൊക്കെ എത്തുമ്പോ നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇടയ്ക്കൊക്കെ വരും ഞാൻ. പിന്നെ സൺഡേ നമുക്ക് സത്സംഗം ഉണ്ടല്ലോ, അപ്പോഴൊക്കെ വരാം. അങ്ങനെയൊക്കെ കാണാം കേട്ടോ. ഇപ്പൊ തൽക്കാലം എനിക്ക് ക്ലാസ് തുടരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വരും, വീണ്ടും ആക്റ്റീവ് ആവും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.